കവുങ്ങ് കൃഷി എന്ന് പറഞ്ഞാൽ കവുങ്ങ് കൃഷി നമുക്ക് പെട്ടെന്ന് ആദായം കിട്ടും. അതായത് വേറൊരു ഇതിൽ നിന്ന് അത്ര ആദായം കിട്ടില്ല. റബ്ബർ വെച്ചാൽ 7 കൊല്ലം പണ്ടായിരുന്നു, ഇപ്പം നമുക്ക് 10 കൊല്ലമാണ് റബ്ബർ ഒരാദായം കിട്ടുന്നത്. അത് വെട്ടാൻ ആളില്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. തെങ്ങാണേലും 10-12 കൊല്ലം ആകാതെ ഇപ്പോൾ പുതിയ ഒരു വെറൈറ്റി ഉണ്ട്, അതൊന്നൊക്കെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കവുങ്ങ് എൻ്റെയൊക്കെ ഒരു അനുഭവത്തിൽ